ഇംഗ്ലീഷ് ഹബ്. കോമൺ മിസ്റ്റേക്സ് അല്ലെങ്കിൽ കോമൺ എറേഴ്സ്. അറിയാതെ പറഞ്ഞു പോകുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ട്. എന്താണ് കോമൺ എറേഴ്സ്? ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അറിയാതെ പറഞ്ഞു പോകുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ട്. സംഭവം വളരെ നിസ്സാരമാണെങ്കിലും ഒരു ഫോർമൽ സിറ്റുവേഷൻ ആയാലും ഇൻഫോർമൽ സിറ്റുവേഷൻ ആയാലും അത് ഒട്ടും അഡ്വൈസബിൾ അല്ല. അത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ വീഡിയോ അത്തരം കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. വെൽക്കം ടു ഇംഗ്ലീഷ് ഹബ്. സെൽഫ് ഇൻട്രൊഡക്ഷൻ സമയത്ത് സാധാരണ തെറ്റായി പറയാറുള്ള 1-2 കാര്യങ്ങൾ നോക്കാം. ഞാൻ എന്നെ മറ്റൊരു വ്യക്തിക്ക് പരിചയപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് ഞാൻ പറയാം? ഐ ആം നീത്ത. പക്ഷേ കുറേ പേർ ഉപയോഗിക്കാറുള്ളൊരു രീതിയാണ്, ഒരു പ്രയോഗമാണ് ഐ മൈസെൽഫ് അല്ലെങ്കിൽ ഐ ആം മൈസെൽഫ് നീത്ത. അങ്ങനെ പറയാറുണ്ട്. ഇവിടെ ഐ ആം മൈസെൽഫ് എന്ന് പറയേണ്ട ആവശ്യമില്ല. ഐ ആം നീത്ത എന്നേ പറയേണ്ട ആവശ്യമുള്ളൂ. രണ്ടും കൂടി ഒന്നിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ഐ ആം മൈസെൽഫ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സന്ദർഭമുണ്ട്. ഞാൻ സ്വയം ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഞാൻ സ്വയം ചെയ്തത് എന്ന അർത്ഥത്തിൽ വരുന്ന ഒരു കാര്യത്തിന് നമുക്ക് ഐ മൈസെൽഫ് എന്ന് നമുക്ക് പറയാം. ഫോർ എക്സാമ്പിൾ, ഐ മൈസെൽഫ് പ്രിപ്പയർ ദ കേക്ക്. ഐ മൈസെൽഫ് കംപ്ലീറ്റഡ് ദ പ്രോജക്റ്റ്. ഈ ഒരു സന്ദർഭത്തിൽ മാത്രമേ ഐ മൈസെൽഫ് എന്ന് ചേർത്തി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി എന്നെ ഞാൻ കൂടുതലായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എനിക്ക് 2 സഹോദരന്മാരും 2 സഹോദരിമാരും ഉണ്ട്. അത് ഒരുപാട് പേർ പറഞ്ഞു കേൾക്കാറുള്ളത് ഐ ആം ഹാവിങ് 2 ബ്രദേഴ്സ് ആൻഡ് 2 സിസ്റ്റേഴ്സ്. ഹാവിങ് എന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടെൻസ്. ഹാവിങ്ങിൻ്റെ ആവശ്യമില്ല, കാരണം ഹാവിങ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഈ ഒരു വാചകത്തിന് സിമ്പിൾ പ്രസൻറ്റ് മാത്രമേ നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. ഐ ഹാവ് 2 ബ്രദേഴ്സ് ആൻഡ് 2 സിസ്റ്റേഴ്സ്. ഒരു സിംഗുലറിനെ പ്ലൂറലാക്കി പറയാൻ നമ്മൾ അതിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ es ചേർത്ത് പറയാറാണ് പതിവ്. എല്ലാമല്ല, ഒരുപാട് വാക്കുകളുണ്ട്, പക്ഷേ അതല്ലാത്തതുമുണ്ട്. ഈ ഒരു സെൻറ്റൻസ് നോക്കൂ. ഹി ഹാസ് ഗ്രേ ഹെയർസ്. ഹെയർ എന്ന് പറഞ്ഞാൽ മുടി. ഒരു മുടി അല്ലെങ്കിൽ ഒരു സ്ട്രാൻഡ് മുടിക്കല്ല ഹെയർ എന്ന് പറയുന്നത്. ഒരു തലയിലെ മൊത്തം മുടിക്കും ഹെയർ എന്ന് തന്നെയാണ് പറയുക. ഹെയർ അൺകൗണ്ടബിൾ വിഭാഗത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് ഇവിടെ ഈ ഒരു സെൻറ്റൻസ് പറയേണ്ടത് ഹി ഹാസ് ഗ്രേ ഹെയർ എന്നാണ്. ഇനി പ്രപ്പോസിഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് കണ്ടുവരാറുള്ള മറ്റൊരു പ്രധാന കാര്യമുണ്ട്. ഐ കനോട്ട് കോപ്പ് അപ്പ് വിത്ത് ദിസ് പ്രഷർ. ഇങ്ങനെ ഒരുപാട് പേര് പറഞ്ഞു കേൾക്കാറുണ്ട്. അതായത് കോപ്പ് മീൻസ് മാനേജ് ചെയ്യുക. എനിക്ക് ഒരു ഭാരം, എനിക്ക് ഒരു ടെൻഷൻ സഹിക്കാൻ വയ്യ, എന്നെക്കൊണ്ടിത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥം. കോപ്പ് എന്ന വേർഡിൻ്റെ കൂടെ ഒരിക്കലും അപ്പ് എന്ന പ്രപ്പോസിഷൻ വരുന്നില്ല. അത് തെറ്റാണ്. മറിച്ച് കോപ്പ് വിത്ത് എന്ന് മാത്രമേ വേണ്ടൂ. ഐ കനോട്ട് കോപ്പ് വിത്ത് ദിസ് പ്രഷർ എന്നേ പറയേണ്ട ആവശ്യമുള്ളൂ. പ്രപ്പോസിഷൻ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ചൊരു നിയമങ്ങളൊന്നുമില്ല. അത് നമ്മൾ ഉപയോഗിച്ച് മനസ്സിലാക്കി വരേണ്ട കാര്യം തന്നെയാണ്. അവസാനത്തെ ഒരു പോയിന്റ്, റോമൻ ലെറ്റേഴ്സ് എഴുതുന്ന സമയത്താണ് ഈ ഒരു തെറ്റ് കണ്ടുവരാറുള്ളത്. റോമൻ ലെറ്റേഴ്സ് എഴുതേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ റോമൻ ലെറ്ററിൻ്റെ ഉച്ചാരണം ഇങ്ങനെയാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഇങ്ങനെ പോകും. ഇനി ഇത് ന്യൂമറിക്കലായിട്ടാണ് എഴുതണമെങ്കിൽ എങ്ങനെ എഴുതും? ഇങ്ങനെ എഴുതാം. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഇങ്ങനെ എഴുതാം. പക്ഷേ പല സന്ദർഭങ്ങളിലും പല സ്ഥലങ്ങളിലും കാണാറുണ്ട് ഈ റോമൻ ലെറ്റർ എഴുതി അതിൻ്റെ മീതെ TH അല്ലെങ്കിൽ ST അല്ലെങ്കിൽ ND എന്നെല്ലാം ചേർത്ത് എഴുതി കാണുന്നുണ്ട്. ഇതൊരു തെറ്റായ രീതിയാണ്. കാരണം റോമൻ ലെറ്ററിൻ്റെ പ്രൊനൗൺസിയേഷൻ തന്നെ ഫസ്റ്റ്, സെക്കൻഡ് എന്നാണ്. പിന്നെ അതിൻ്റെ മീതെ വീണ്ടും TH, ND, ST ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയുമാണ് ഇംഗ്ലീഷ് ഹബ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കോമൺ എറേഴ്സ് ഇവിടെ പൂർണ്ണമാവുന്നില്ല. ഇനിയും ഒരുപാടുണ്ട്. മറ്റൊരു വീഡിയോയിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പറയാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ഗുഡ് ബൈ.